ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സമ്പറ്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ 2 വീക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മുടെ കുറേ ആഫ്രിക്കൻ ബ്രീഡായിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവരുടെ ബാക്കി അപ്ഡേറ്റ്സ് കാര്യങ്ങളും കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് കുറേ ആൾക്കാർ നമ്മളോട് ഡൗട്ട് കാര്യങ്ങളൊക്കെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ ഈ ബേഡ്സിൻ്റെ വിഷയമായിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാം ID ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ സംശയങ്ങൾക്കും നമ്മൾ ആൻസർ ചെയ്യാറുണ്ട്. അപ്പം ലാസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം, നമുക്കൊരു ഏകദേശം 4 പെയർ ആഫ്രിക്കാനുള്ളത്. അതിനകത്ത് 3 പെയറും ബ്രീഡായിരിക്കുമായിരുന്നു. ലാസ്റ്റ് വീഡിയോ കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്കൊരു സൈഡിൽ നിന്ന് തുടങ്ങാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോസ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ അത് ആവർത്തിക്കുന്നില്ല. ഇവരുടെ ഒരു കുഞ്ഞായിരുന്നു, അത് അത്യാവശ്യം സൈസായിട്ടുണ്ട്. 8 കുഞ്ഞുങ്ങൾ, ബാക്കിയൊക്കെയെല്ലാം കേടായി പോവുകയാണ് ചെയ്തത്. ഇത് എനിക്ക് തോന്നുന്നു ഓറഞ്ച് ഫേസ് തന്നെയാണെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ സൈസായിട്ട് നമുക്ക് മനസ്സിലാകത്തുള്ളൂ. ഇതിൻ്റെ ഫീമെയിൽ ഓറഞ്ചും മെയിൽ പീച്ചുമാണ്. പിന്നെ ഇവർ വരുന്നത് ഫിഷറാണ്. അതിനകത്ത് 2 പേര് വെളിയിറങ്ങി. ഈ ലാസ്റ്റ് ഇരിക്കുന്ന ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്ന 2 പേരാണ് പാരൻറ്റ്. ബ്ലൂ 2 ഫിഷറായിരുന്നു പാരൻറ്റ്സ്. ഇവർ 2 ഇപ്പോൾ ഇറങ്ങിയാണ്. ഇതിനകത്ത് ഒരാൾ ബ്ലൂവും ഒരാൾ വയലറ്റുമാണ്. അപ്പോൾ നമുക്ക് ആ വയലറ്റിനെ നമുക്കിടാൻ പ്ലാനുണ്ട്. കാരണം നമുക്ക് വയലറ്റ് ഇല്ല. അപ്പോൾ ഒരു വയലറ്റ് പീസ് നമ്മൾ ഇട്ടാൽ കൊള്ളാവുന്നുണ്ട്. അതിനൊരു പേരിനെ കൂടെ, അതിൻ്റെ DNA എടുക്കണം. എന്നിട്ട് അതിനൊരു പേരിനെ കൂടെ സെറ്റ് ചെയ്ത് നമുക്കിവിടെ ബ്രീഡിങ്ങിന് ഇടാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ കൺഫേം ചെയ്തില്ല, എന്നാലും നോക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അവർ 2 പേരും വെളി ഇറങ്ങി. ഒരാളും കൂടാണ് ഇതിനകത്ത് ഉള്ളത്. അയാളും എനിക്ക് തോന്നുന്നു ബ്ലൂ തന്നെയാണ്. അയാൾ കുറച്ചുകൂടെ സൈസ് ആവണം. അപ്പോൾ ഇവിടെ ഈ ബേഡ്സ് അടുത്ത എഗ്ഗിങ്ങിനുള്ള നെസ്റ്റ് റെഡി ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി പണിയാണ്. അതുകൊണ്ട് നമ്മൾ ചിലപ്പം ഇന്ന് നൈറ്റ് തന്നെ ഇയാളെ എടുത്ത് ഇവിടെ ചെറിയൊരു പാത്രമോ ബേസിനോ എന്തെങ്കിലും വെച്ചിട്ട് ഈ കുഞ്ഞിനെ എടുത്ത് വെള്ളോട്ട് വെക്കും. കാരണം ഇതിൻ്റെ ബോക്സ് ഇങ്ങനെ ഇട്ടിരുന്നാൽ അവർ അടുത്ത എഗ്ഗിങ് സ്റ്റാർട്ടാവും. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ നമ്മൾ എഗ്ഗ് ചെയ്യിക്കുന്നില്ല. എന്തായാലും 1 മാസം റെസ്റ്റൊക്കെ ഇട്ടിട്ടേ നമ്മൾ അടുത്ത എഗ്ഗിങ്ങിന് ചെയ്യത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഈ കുഞ്ഞിനെ പിടിച്ച് നൈറ്റ് മാറ്റണമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ 3ാമത്തെ പ്ലെയർ എന്ന് പറയുന്നത് ഗ്രീൻ മാസ്ക് ആണ്. അവരെ നിങ്ങൾ കഴിഞ്ഞ വീട്ടിലെല്ലാം കണ്ടിട്ടുള്ളതാണ്. അവരുടെ 2 കുഞ്ഞുങ്ങളാണ് ഉള്ളത്. പേരൻ്റാണ് ആയിരിക്കുന്നത്. ഇവർ 2 പേരും കുഞ്ഞുങ്ങളാണ്. ഇവർ ഒരാൾ കാണാം. ഒരാൾ അത്യാവശ്യം വെളിയിലെല്ലാം ചാടി ഇറങ്ങും. ഇയാൾ അത്രയും ആക്റ്റീവായിട്ട് വെളിയിലോട്ട് ഇറങ്ങി തുടങ്ങിയിട്ടില്ല. പക്ഷെ മറ്റേ ആൾ ഫുൾ ടൈം വെളിയിലൊക്കെ ഇറങ്ങി പേരൻ്റും നടക്കും. പക്ഷെ വെളിയിൽ ഇറങ്ങാനുള്ള സൈസ് ആയെന്ന് ചോദിച്ചാൽ ആയി. എന്നാലും വലിയ സൈസായിട്ടില്ല. എന്നാലും കുഴപ്പമില്ല. ഇവരുടെ പക്ക പേരൻ്റെ ഇത് കളറൊന്നും ആയിട്ടില്ല. ഒരു മോൾട്ടിങ് ഒക്കെ കഴിഞ്ഞിട്ട് ആ കളറൊക്കെ ആവത്തുള്ളൂ. പിന്നുള്ളത് ഗ്രീൻ ബീച്ച് പൊപ്പലൈനാണ്. ഒരു ലൂട്ടിന ബീച്ച് ഫീമെയിൽ. അതിനെ നിങ്ങൾ കഴിഞ്ഞ വീഡിയോസ് കാണുന്നവർക്ക് കണ്ടിട്ടുണ്ടാവും. അവർ 2-3 വീക്കായിട്ട് ഇങ്ങനെ ബോക്സിനകത്ത് കയറി നടക്കുകയാണ്. പക്ഷേ എഗ്ഗൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ഫീമെയിൽ ഒരു 2-3 ഡേയ്സിനുള്ളിൽ എഗ്ഗ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അവരുടെ എഗ്ഗ് ബൾജ് ചെയ്ത് ബാക്കിൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. വീഡിയോയിൽ എന്തോരം ക്ലിയർ ആവുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും എനിക്ക് തോന്നുന്നൊരു അടുത്തൊരു വീക്കിനുള്ളിൽ തന്നെ എഗ്ഗിങ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇവർ നമ്മൾ കഴിഞ്ഞ ഒരു ക്ലച്ചിൽ ഇറങ്ങിയ ഈ ഒരു ബഡ്ജീസിന് ഈ ഒരു പേരിന് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ്. അവരിപ്പം അത്യാവശ്യം സൈസായിട്ട് 2 ഫീമെയിലാണ്. അതുകൊണ്ട് നമ്മൾ എന്തുവരെ ഇടുന്നില്ല, നമ്മൾ കൊടുക്കാനുള്ളതാണ്. അവരുടെ പാരൻസ് വീണ്ടും എഗ്ഗ് ചെയ്യാൻ കയറിയിട്ടുണ്ട്. അവരിപ്പോൾ ഒരു എഗ്ഗ് ആയിട്ടുണ്ട്. അവരുടെ നേരത്തുള്ള ബ്രീഡിലുള്ള കുഞ്ഞുങ്ങളാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇവർ വീണ്ടും ഒരു എഗ്ഗ് ആയിട്ടുണ്ട്. ഇവർക്ക് നമ്മളങ്ങനെ റെസ്റ്റോ കാര്യങ്ങളൊന്നും കൊടുക്കാറില്ല. ബഡ്ജീസ് അല്ലാണ്ട്. പിന്നെ 2-3 ഇളച്ച് കഴിയുമ്പോൾ നമ്മൾ 1 മാസം വല്ല അയച്ചു മാറ്റി വെക്കാറുള്ളൂ. അത് മാക്സിമം 2-3 ബ്രീഡിങ് കഴിയുമ്പോഴേ മാറ്റാറുള്ളൂ. നമ്മളത്ര കാര്യമായിട്ട് ഇവരെ നോക്കാറില്ല. നിങ്ങളുടെ കൂടെ ഇങ്ങനെ അങ്ങ് പോകുന്നു എന്നേ ഉള്ളൂ. പിന്നെ അടുത്ത് ഇവരെ നമ്മൾ കഴിഞ്ഞ വീഡിയോസ് എല്ലാം കാണിക്കുന്നതാണ്. ഇവർക്ക് 2 കുഞ്ഞുങ്ങളാണ്. 2 പേരും അത്യാവശ്യം നല്ല സൈസായിട്ടുണ്ട്.
ഇത് സ്പാങ്കിളിൻ്റെ കുഞ്ഞുങ്ങളാണ്, മെയിൽ സ്പാങ്കിളിലാണ്. അതുകൊണ്ടാണ് ഈ ഒരു പാറ്റേണിൽ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടുന്നത്. പിന്നുള്ളത് ഇവരാണ്. ഇവർ രണ്ടുപേരും നോർമൽ ലവ് ഇവരുടെ കുഞ്ഞുങ്ങൾ ലാസ്റ്റ് നമ്മൾ നമുക്ക് 2 കുഞ്ഞുങ്ങൾ 3 കുഞ്ഞുങ്ങളായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് 2 കുഞ്ഞുങ്ങളായി. കുഴപ്പമൊന്നുമില്ല, 2 കുഞ്ഞുങ്ങളും ഹെൽത്തിയായിട്ട് വരുമ്പോൾ ഒരാളെ നമുക്ക് ഈ ഫ്രണ്ടിൽ കാണത്തുള്ളൂ, ഒരാൾ കണ്ട് അവിടെ പാത്ത് കിടപ്പുണ്ട്. പിന്നെ ഇവർക്ക് വെള്ളമൊക്കെ തീർന്നു. നമ്മൾ ഇന്ന് നൈറ്റ് വെള്ളമെല്ലാം വെച്ച് കൊടുക്കും. നമ്മൾ നൈറ്റാണ് കൂടുതലും ഈ കേജ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നൈറ്റ് ആകുമ്പോൾ അവരെ വലിയ ശല്യമില്ലാതെ നമുക്ക് ക്ലീനിങ് ഒക്കെ നടക്കും. പിന്നെ നമ്മൾ ഇന്ന് ഇവർക്ക് തുളസിയില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ സാധാരണ കൊടുക്കുന്ന ഈ ലീഫ് ഇലവർഗ്ഗങ്ങൾ കുറേ ഉണ്ട്. അപ്പോൾ അവരുടെ അതിനകത്ത് കുറച്ചെണ്ണത്തിന് പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ വേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം. നമ്മൾ കൊടുക്കുന്ന ഇലകളൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ സൺഡേസിലാണ് എഗ് ഫുഡ് കൊടുക്കുന്നത്. സൺഡേ മാത്രമേ എഗ് ഫുഡ് കൊടുക്കുന്നുള്ളൂ. സൺഡേ മാത്രമേ നമ്മളിവിടെ കാണത്തുള്ളൂ. അപ്പോൾ സൺഡേസിന് മാത്രമേ നമ്മൾ എഗ് ഫുഡ് കൊടുക്കാറുള്ളൂ. പിന്നെ ഒരു പേർ കൊക്കറ്റയിൽ താഴെ കിടപ്പുണ്ട്. അവർ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ എഗ് ചെയ്തിരിക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അവർ ബ്രീഡായിട്ടുണ്ട്. കുഞ്ഞുങ്ങൾ എഗ് ഹാച്ചായി 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ വീക്കാണ് എഗ് ഹാച്ചായത്. അപ്പം അതിനകത്ത് ഒരു കുഞ്ഞ് ഡെത്തായിപ്പോയി. ബാക്കി 3 കുഞ്ഞുങ്ങൾ ഇരിപ്പുണ്ട്. അവരെ ഞാൻ കാണിച്ചു തരാം. പേര് ഇവർ ലൂട്ടിനോയും ഗ്രേയും കൂടെ ഉള്ളൊരു പേരാണ്. ഈ ഇരിക്കുന്ന ലൂട്ടിനോ ഫീമെയിൽ. മെയിൽ ഇവിടെ ബോക്സിനകത്ത് ഇരിപ്പുണ്ട്. നമ്മുടെ സൗണ്ട് കേട്ട് ചാടി വെള്ളോട്ട് വന്നിട്ടുണ്ട്. മെയിൽ ഇതാണ് ഫ്രണ്ടിൽ ഇരിക്കുന്നത്. ഫീമെയിൽ പുറകിരിക്കുന്ന ആ ലൂട്ടിന്. അവർ എഗ്ഗിങ്ങിൻ്റെ ടൈമൊക്കെ രണ്ട് കുഞ്ഞുങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഭയങ്കര അഗ്രസീവാണ്. നമുക്കപ്പോൾ അവരുടെ കുഞ്ഞുങ്ങൾ നോക്കാം. കൂടൊക്കെ തുറക്കാൻ നമ്മൾ ഇച്ചിരി പേടിച്ചാണ് തുറക്കുന്നത്. കാരണം മുമ്പേ ഒന്ന് തുറന്നപ്പം എന്നെ ഒന്ന് അറ്റാക്ക് ചെയ്യാൻ വന്നിരുന്നു. ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ. 3 പേരുണ്ട്. നമ്മൾ ഇട്ടേക്കുന്നത് വെച്ചാൽ വേപ്പല ഇട്ടേക്കുന്നതാണ്. കാരണം ഇവരുടെ ദേഹത്ത് ഒരു ഇത് ചെള്ളിൻ്റെ കൂട്ടത്തെ ഒരു ഇത് കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേപ്പല ഇട്ട് കൊടുത്തേക്കാണ്. എന്തായാലും 3 പേര് 4 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ഒരാൾ ഡെത്തായിപ്പോയി. ബാക്കി 3 പേർക്കും ആക്റ്റീവായിട്ടിരിക്കുകയാണ്. നമ്മൾ ഈ പച്ചരി ഇട്ട് കൊടുത്തതിൻ്റെ അതിൻ്റേതായ പെട്ടെന്നൊരു ചേഞ്ചിൻ്റെ ആയിട്ടൊരു ഇത് കാണിക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നാളെ ആകുമ്പോഴത്തെ ഇത് കരിഞ്ഞങ്ങ് നോക്കുള്ളൂ. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും വരാം. പിന്നെ നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റുകൾ ചോദിക്കുക. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.